ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമാണോ? അപ്പം ഇന്ന് നമ്മൾ നേരെ പോണത് നമ്മുടെ എയർപോർട്ടിന് അടുത്തുള്ള ഒരു ഡി എച്ച് എൽ കാർഗോ സർവീസിന്റെ ഓഫീസിലേക്കാണ്. അപ്പം അവിടെ നമ്മൾ ഫിഷിങ്ങിൻ്റെ കുറച്ച് നല്ല ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തത്, നമ്മൾ ഒരുപാട് നാളുകൂടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് പേര് നമ്മുടെ ഈ പാഴ്സൽ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഡി എച്ച് എല്ലിൻ്റെ കൊറിയർ ഓഫീസ്. നമുക്ക് അവിടെയാണ് നമുക്കിപ്പോൾ പോകേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ റോഡ് എടുത്തിട്ട് നമ്മൾ റൂമിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പം അതിന് മുമ്പ് നമുക്കിത് എവിടുന്ന വന്നതെന്നുള്ളതൊക്കെ നമ്മുടെ ഈ ഡിസ്കഷൻ ബോർഡിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പുറത്തുള്ള എഴുത്തും അതിൻ്റെ കാര്യങ്ങളെല്ലാം. ഇതല്ല, നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഡി എച്ച് എല്ലിൽ പോയി നമ്മൾ എടുത്തു. എല്ലാം വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് റോഡൊക്കെ ഒന്ന് എടുത്തു നോക്കാം. ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയോട് ഇരിക്കുകയാണ്. കാരണം ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒരു 10-15 ദിവസമായി. അപ്പം അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്ത അന്ന് മുതലേ തന്നെ നമ്മളിത് ഇങ്ങനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അപ്പം നമ്മൾ വണ്ണായി വണ്ണായിട്ട് നമ്മൾ ഇതാ ഓപ്പൺ ചെയ്ത് ഇരിക്കുകയാണ്. ദൈവയുടെ ഗ്രാൻഡ് ദൈവ് രണ്ട് പീസ്. ഇതാണ് ഫസ്റ്റ് പീസ്, അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് പീസ്. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ റോഡ്. ദൈവയുടെ ഗ്രാൻഡ് വേവ്. ഇപ്പൊ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ റോഡ് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം? ഇതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു റോഡ് ഞാൻ ചൂസ് ചെയ്തത് തന്നെ. ഒന്നാമത്, ഞാൻ ദൈവയുടെ ഒരു ഫാനാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിന്റെ ഈ ഷെയ്ഡ് തന്നെ. ഇപ്പൊ രണ്ട് പീസും നമുക്ക് ഒരേ ഷെയ്ഡ്, ഒരേ കളർ ഷെയ്ഡാണതില്ല. ഇപ്പൊ നിങ്ങൾ ഒന്ന് നേരിട്ട് നോക്കിക്കഴിഞ്ഞാലും ഇത് കണ്ടാവും, ഇങ്ങനത്തെ ഒരു ബ്ലൂ കളർ നമുക്കതിൽ ഫീൽ ആവും. നിങ്ങൾ ഒന്ന് ആംഗിൾ ഒന്ന് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ഷെയ്ഡ് നമുക്ക് ഫീൽ ആവും. ഒന്ന് ഒരു ഡാർക്ക് ബ്ലൂ പ്ലസ് നമ്മുടെ ഒരു വയലറ്റ് കളർ. പിന്നെ ഇതിൻ്റെ അകത്ത് ശരിക്കും ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള ബ്ലിങ്ക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ദൈവ കമ്പനി തന്നെ ഇതിൽ നല്ല ഗ്ലേസിങ് ഗ്ലിറ്റേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ റോഡിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 10 അടി റോഡാണ് രണ്ട് പീസ് ആയതുകൊണ്ടും, രണ്ട് പീസ് ആയതുകൊണ്ടും. പിന്നെ ഇതിൻ്റെ ഹൈ ലെങ്ത് വന്നിട്ട് 3 മീറ്റർ ഹൈറ്റാണ്. ഇതിൽ 10 അടി ആണ് ഈ റോഡിൻ്റെ ഹൈറ്റ്. കാരണം ഞാൻ ഒരുപാട് റോഡുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 അടി റോഡാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും നല്ലത് നമ്മുടെ 10 അടി റോഡാണ്. 9 അടി റോഡുകളും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും 10 അടി റോഡാണ് നമുക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു കാസ്റ്റിംഗ് കപ്പാസിറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 60 ഗ്രാം മുതലൊക്കെ 120 ഗ്രാം വരെയുള്ള പോപ്പർ, അതുപോലെ ജിഗ്ഗ്, അതുപോലെ തന്നെ നമ്മുടെ ഹെവി മിനോസുകളെല്ലാം നമുക്ക് ഇതിൽ കാസ്റ്റിംഗ് ചെയ്ത് അത്യാവശ്യം ലോങ് ലെങ്ത്തിൽ കാസ്റ്റിംഗ് ചെയ്ത് മീൻ പിടിക്കാൻ പറ്റിയ ഒരു റോഡാണ് ദൈവയുടെ ഗ്രാൻഡ്. ഇതൊരു ഷോർട്ട് ജിഗ്ഗിങ് റോഡാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്കതിൽ അത്യാവശ്യം സ്പിന്നിങ്ങും ചെയ്യാൻ പറ്റിയ ഒരു ഹെവി ഫിഷിങ്ങിന് പറ്റിയ റോഡാണ്.
അടുത്തത് ഈ റോഡിന്റെ ഒരു വെയിറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 286 grams വെയിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഹെവി ഫിഷിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ബീച്ചിലാണെങ്കിലും റോക്ക് ഏരിയയിലാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ക്രോസിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബോഡി പെയിനും കാര്യങ്ങളൊന്നും വരില്ല, കാരണം 286 grams റോഡുകൾ വരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പല പല റോഡുകൾ ഞാൻ യൂസ് ചെയ്തതാണ്. അപ്പം ഈ ചില കമ്പനിയുടെ റോഡുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പം ലൂറും അതുപോലെ തന്നെ പോപ്പറൊക്കെ നമ്മൾ ക്രോസിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റോഡിൽ ഒരു ആക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അതൊന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ് ഈ റോഡ്. കാരണം പല പല കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ പല കമ്പനിയുടെ ഹെവി ഫിഷിങ്ങിൻ്റെ റോഡുകളെല്ലാം ഞാൻ യൂസ് ചെയ്തതാണ്. അപ്പം എനിക്കതൊന്നും അത്രയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് ഇഷ്ടപ്പെടാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പം ഒരു അത്യാവശ്യം നല്ല ഒരു ലൂറൊക്കെ വാങ്ങി നമ്മൾ ക്രോസിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ആക്ഷൻ കൊടുക്കണം. നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ പല പല വീഡിയോയിലും ഞാൻ പറയുന്നത് നമുക്ക് റോഡിൽ നമ്മൾ പല ആക്ഷനുകളാണ് നമ്മൾ ലൂർ ഫിഷിങ്ങും അതുപോലെ തന്നെ ഷോർ ജിഗ്ഗിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജിഗ്ഗിലൊക്കെ ശരിക്കും പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റോഡിലാണ് നമ്മൾ മാക്സിമം ആക്ഷൻ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എനിക്ക് ആ റോഡ് ഇഷ്ടപ്പെടാത്ത കൊണ്ടാണ് ഞാൻ ഈ ഒരു റോഡ് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ അത് മാത്രമല്ല, ഈ റോഡിൻ്റെ വെയിറ്റ് ലൂർ ഫിഷിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് റോഡിൻ്റെ വെയിറ്റ് നമുക്ക് വളരെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും ക്രോസിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പല റോഡുകൾ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഈ ഷോൾഡറിനുള്ള ഭയങ്കര വേദനയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതുപോലുള്ള റോഡുകളെല്ലാം ഒഴിവാക്കി ഞാനിപ്പം ദൈവയുടെ തന്നെ ഇപ്പം പർച്ചേസ് ചെയ്ത റോഡാണ് നമ്മുടെ ദൈവയുടെ ഗ്രാൻഡ് വേവ്. പിന്നെ ഇതിൻ്റെ ക്രോസിങ് കപ്പാസിറ്റി ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നമുക്ക് ഹെവി ഫിഷിങ്ങിനെ പറ്റിയ ഒരുവിധം ജിഗും അതുപോലെ തന്നെ പോപ്പർ അതുപോലെ തന്നെ നമ്മൾ സിംബൈറ്റുകൾ അതുപോലെ തന്നെ ഹെവി മിനോസുകളെല്ലാം നമ്മൾ ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഷോറിൽ നിന്ന് ക്രോസിങ് ചെയ്യാൻ പറ്റിയ ഒരു റോഡാണ് നമ്മുടെ ഗ്രാൻഡ് വേവ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗൈഡുകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഫിജിയുടെ ഇപ്പം ലൈറ്റസ്റ്റ് സീരീസ് ആയിട്ടുള്ള കെ ഗൈഡുകളാണ് ഇതിൽ കൂടുതലായിട്ടും യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തിരിക്കുന്ന സിറാമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ലൈറ്റ് റിങ്ങ്, ഫസ്റ്റ് ലൈറ്റ് റിങ്ങിൻ്റെ ഒരു നല്ല ടെക്നോളജിയാണത്. അത്യാവശ്യം നമുക്ക് ഇപ്പം X12 കിട്ടും, നമുക്ക് X12 ബ്രൈഡ് ഒക്കെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൽ നല്ല ഫ്രിക്ഷൻ ഒട്ടും ഇല്ലാതെ സ്മൂത്തായിട്ട് നമുക്ക് നല്ല ലോങ് കാസ്റ്റിങ് ചെയ്യാൻ പറ്റിയ ഒരു ഗൈഡാണ് നമ്മുടെ ഈ ഫിജിയുടെ ഫസ്റ്റ് ലൈറ്റ് റിങ്ങിൻ്റെ ഗൈഡ്. ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ ഈ സിറാമിക് നല്ല ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് ഇപ്പം ഈ റോഡിൽ 8 ഫിജിയുടെ ഗൈഡാണ് വരുന്നത്. ഒന്നാമത്തെ ഗൈഡ് നമ്മുടെ ഇതിൻ്റെ ഈ ടോപ്പ് ഗൈഡ് നമുക്ക് വിൻഡിനോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ ഡിസൈനാണ് ഫിജിയുടെ. ഒരുപാട് ആളുകൾ പരാതി പറയാറുണ്ട് നമ്മൾ ഇപ്പം നമ്മൾ ക്രോസിങ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ലൂറൊക്കെ ഡാമേജ് ആയി പോകണം, ലൂറൊക്കെ അങ്ങനെ കട്ടായി പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവ കമ്പനി തന്നെ ഫിജിയുടെ ഏറ്റവും ലൈറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ഒരു ഗൈഡ് സിസ്റ്റമാണ് ഇതിൽ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൈഡിൻ്റെ അകത്തുള്ള സിറാമിക്കുകളെല്ലാം ഫസ്റ്റ് ലൈറ്റ് റിങ്ങാണ് നല്ല നമ്മൾ X12 ലൈന് അല്ലെങ്കിൽ X24 ലൈനൊക്കെ ഇട്ട് നമ്മൾ ക്രോസിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രോസിങ്ങിൻ്റെ ആ ഒരു ഫ്രിക്ഷൻ നമുക്ക് ഒട്ടും നമുക്ക് ഫീലിംഗ് വരില്ല. അത്ര സ്മൂത്ത് ലോങ് ക്രോസിങ് കിട്ടേണ്ട രീതിയിലാണ് ഈ റോഡിൻ്റെ എല്ലാ ഡിസൈനുകളും കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ആക്ഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹെവി ആക്ഷൻ, അതായത് ഫാസ്റ്റ് ആക്ഷൻ റോഡിൽ പെട്ട ഫുൾ ഗ്രാഫൈറ്റ് കാർബണാണ് ഇതിൻ്റെ അകത്ത് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ദൈവ ഇതിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ടെക്നോളജി ഇതിൽ ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് X45, ഇത് കേട്ടോ X45 പറ്റി ഞാൻ പറയാം. അതുപോലെ തന്നെ HVF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് 5 ഫൈബർ നാരുകളാണ് ഇവരിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് നല്ല പക്കയുടെ നമ്മുടെ X45. ഇപ്പം നിങ്ങൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് HVF + X45 ടെക്നോളജിയാണ് അവർ ഈ റോഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്. HVF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഹെവി വോളിയം ഫൈബർ പ്ലസ് X45 എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡിൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്ന സമയത്ത് ഫിഷ് ഇങ്ങനെ റൗണ്ട് ആവും. അപ്പം നമ്മൾ ഈ ഒരേ ഡയറക്ഷനിൽ നമ്മൾ റോഡ് പിടിക്കുന്ന സമയത്ത് തന്നെ ഈ റോഡ് ഇപ്പം മീൻ എങ്ങോട്ടാണ് പോകുന്നത് അതുപോലെ ഒന്ന് ചിലപ്പം റോഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കും അതുപോലെ തന്നെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കും ഫിഷ് എന്തായാലും പോകും. അപ്പം ഈ ഒരു റെസിസ്റ്റൻസ്, ഈ ഒരു ഫ്രിക്ഷനെ റോഡിന് മാക്സിമം പിടിച്ചു നിർത്താൻ വേണ്ടി ഫിഷിൻ്റെ മൂവ്മെൻറ്റിനെ മാക്സിമം നമുക്ക് റോഡിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും സ്ട്രൈക്കിനെ നമുക്ക് ഫിഷിനെ നമുക്ക് കരയത്ത് കയറ്റാനും വേണ്ടി
ദൈവ ടെക്നോളജി, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ ഒരു റോഡിൽ ഇവർ യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ റോഡ് ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ ദൈവയുടെ തന്നെ വേറെ ഒരു ഇതാണ് ഇവിടെ ഒരു റോഡിൽ, ദൈവയുടെ വേറെ ഒരു റോഡുകൾക്കും ഇല്ലാത്ത ഒരു സിമ്പലാണ് ദൈവയുടെ ഈ ഒരു സിമ്പല്. പിന്നെ അത്യാവശ്യം നമുക്ക് ഷോർട്ട് ജിഗ്ഗിങ് ഒരു 100 ഗ്രാം അല്ലെങ്കിൽ 120 ഗ്രാമിൻ്റെ ജിഗ്ഗൊക്കെ ഇട്ടിട്ട് നമുക്ക് ശരിക്കും ഷോറിൽ നിന്നും നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഹാൻഡിലുകളെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഇ വി എഫ് മെറ്റീരിയലാണ് അവരിതിൻ്റെ ലോവറിലും അതുപോലെ തന്നെ അപ്പർ ഹാൻഡിലും ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ റീൽ സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്യൂജിയുടെ തന്നെ ഇത് കേട്ടോ, റീൽ സീറ്റ് എല്ലാം അവർ ഫ്യൂജിയുടെ തന്നെ ടെക്നോളജിയാണ് ഇതിലിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡിൽ അത്യാവശ്യം നമുക്ക് വലിപ്പം കൂടിയ ഹാൻഡിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടേണ്ട രീതിയിൽ തന്നെയാണ് ദൈവ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മുടെ റോഡിൻ്റെ എൻഡ് പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, രണ്ടാമത് അവസാനമായിട്ട് നമ്മുടെ എൻഡ് പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല ബട്ട് ക്യാപ്പ് കൊടുത്തിരിക്കുന്നത് ഫ്യൂജി കമ്പനിയുടെയാണ്. നിങ്ങൾക്ക് കാണാം, ഇതിൽ എഴുതിയിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അടുത്ത ഒരു പ്രത്യേകത ഞാൻ എനിക്കിതിൽ കാണാൻ പറ്റുന്ന നമ്മൾ തന്നെ ഇതാണോ ഹുക്ക് കീപ്പർ, ഇവരിങ്ങനെ അടിപൊളിയായിട്ട് ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. SS-ൻ്റെ ഒരു നല്ല ഒരു മെറ്റൽ ഹുക്ക് കീപ്പറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ റോഡിൻ്റെ പ്രത്യേകതകൾ. അപ്പം സാർ ഈ ഒരു റോഡ് അടിപൊളി ഒരു റോഡാണ്. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. എന്തായാലും നമ്മുടെ ചാനലിൽ അടുത്ത കുറച്ച് വീഡിയോസും നമ്മുടെ എൻ്റെ കുറച്ച് ഫിഷിങ് നമ്മുടെ ദൈവ ഗ്രാൻഡ് വേവിൽ വരുന്നതാണ്. അപ്പം നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പം എന്തായാലും താങ്ക് യു വെരി മച്ച് ദൈവ ഫുൾ ടീം ആൻഡ് ഫിജി ടീം. അപ്പം ഫ്രണ്ട്സ് നമ്മളെ ഈ ഒരു ഷിപ്മെൻറ്റിൻ്റെ കൂടെ ഞാൻ രണ്ട് സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒന്ന് നമ്മുടെ ദൈവയുടെ റോഡ്, പിന്നെ രണ്ടാമത് നമ്മൾ ഈ ഒരു കമ്പനിയുടെ ഒരു ലൂറും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പം തോന്നും ഇത് ഏതാണ് ലൂറെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അറിയുന്നവരാണെങ്കിൽ, ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോ വരേക്കും കാത്തിരിക്കുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് കൂടെ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മറക്കാതെ കാണാം നമ്മുടെ ഈ ലൂറ് ഏതാണ്. അടുത്തൊരു ഫിഷിംഗ് എപ്പിസോഡുമായി അതിവേഗം നമ്മൾ കണ്ടുമുട്ടാം എല്ലാവർക്കും.